അമ്മ അമ്മ വേഗം വന്നോണ്ട് മകൻ മീൻ നേരാക്കിട്ട് ഇടുന്നുണ്ട്. നോക്കി എടുത്ത് കൈ പിടിച്ചിട്ട് നേരാക്കല് ഇട്ടാ വൃത്തികെട്ടവനെ. കുഞ്ഞാവേ റോക്കിയോടെ ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പോയതാണ്. അവനൊരു കൊത്ത് കിട്ടും. പിന്നെയോ എനിക്കാ മാറ്. ഞാനാണിപ്പോ അങ്ങനെ അരി വരുമ്പോൾ വന്നിട്ടോ. അതാ പറഞ്ഞ എന്നെയാ ചോദിച്ചത്. നമുക്ക് മീനേരിയൊക്കെ ഓൺലൈൻ ക്ലാസ് ഇന്ന് ക്ലാസ് ഉണ്ട്. എനിക്ക് വയ്യെന്ന് ഭയങ്കര ടയേർഡ്. ഓരോ ദിവസം ഓരോ കാരണങ്ങളുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ. പഠിച്ച് എവിടെയായി ചോദിച്ച ഒരാളെ 1ാം ക്ലാസ്സിൽ പഠിച്ച് എത്ര ജീവിതകാലം അവസാനം വരെയും പഠിച്ചാലും തീരില്ല പഠിപ്പ് പറയണത്. അതെ. ഞാൻ ഒരു കടങ്കഥ പറയട്ടെ. കടങ്കഥയോ? ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. ഇതുണ്ടോ കിഴങ്ങും കൊണ്ട് ചപ്പാത്തികളെ കറി ഉണ്ടാക്കിയിരിക്കണം. അടിപൊളി ടേസ്റ്റ് ആണ്. കാണുന്ന പോലെയുള്ള ഭയങ്കര ടേസ്റ്റ് ആണ്. ഇതിന്റെ റെസിപ്പി നമ്മള് അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് മീൻ എടുത്തത്. ഇന്നലെ കിഴങ്ങ് കറി വെച്ചപ്പോഴേ മകൻ ഇച്ചിരി കഴിച്ചു. അപ്പൊ തീരെയും കഴിച്ചില്ല. അങ്ങനെ ഒരു ഇന്നലെ രാത്രി ഞാൻ കഴിച്ച കിഴങ്ങ്, ഞാനും കഴിച്ചു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കിഴങ്ങ്. ബ്രേക്ക്ഫാസ്റ്റ് തടി വരും. അത് പോട്ടെ. അതെ, നല്ല ഹെൽത്തിയാണ്. നന്നായി വേവുണ്ട്. അതിൽ തേങ്ങയും പച്ചമുളകും ജീരകവും ഒരു നുള്ള പെരുജീരകവും കൂടി അരച്ചിട്ട് കടുക് വറുത്തു. വെളുത്തുള്ളി അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആണ്. ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നന്നായി കിഴങ്ങ് വേവിക്കുക. വേവിച്ചതിന് ശേഷം പച്ചമുളകും ജീരകവും തേങ്ങയും കൂടി അരയ്ക്കുക. അതിലൊരു നുള്ള പെരുജീരകം ഇട്ട് അരയ്ക്കുക. എന്നിട്ട് കിഴങ്ങ് വന്നതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ലേശം ഒന്ന് ഉടച്ച് പകുതി ഉടയ്ക്കുക, പകുതി ഉടയ്ക്കാതെ പോലെ വൈബാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ആണ്. ചപ്പാത്തി ഒരു ചപ്പാത്തി കുറച്ച് കറിയാണ് ഞാൻ കഴിച്ചത്. ഞാൻ കറി മാത്രം കഴിച്ചു. അത്ര നല്ല ടേസ്റ്റ് ആണ് ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ചപ്പാത്തിക്കൊക്കെ വൈകുന്നേരം ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ. അതായത് നമ്മുടെ ചാനലില് നിങ്ങൾ എന്താ ഗിഫ്റ്റ് കൊടുക്കാത്ത, നിങ്ങക്ക് ഗിഫ്റ്റ് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിരുന്നു. അപ്പോ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പൊ ഗിഫ്റ്റ് എന്തിനാ കൊടുക്കുക? സോ നമ്മൾ ഇന്ന് FBയില് ഒരു FBയിലാണോ അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചത്? നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച. ഞാൻ ഒരു കാര്യം പറയാൻ ഇവളോട് പറഞ്ഞു, നിന്നോട് പറഞ്ഞു. ഞാൻ ഒരു കാര്യം ചോദിക്കാം, നീ ആൻസർ പറയണേ. ആരാ ആൻസർ പറയണ അവർക്കൊരു ഗിഫ്റ്റ്. അവര് കമർനീസ ബഷീർ എന്നുള്ള മെസ്സഞ്ചറിൽ വന്നിട്ട് അല്ലെങ്കിൽ ബിൻസ ബഷീർ എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ അവര് അഡ്രസ് അയച്ചു ഞങ്ങള് തെരഞ്ഞെടുത്തിട്ട് അതിലൊരാൾക്കൊരു നല്ലൊരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. അപ്പൊ പറയാൻ പോകുന്നത് എന്താ? മലയാള അക്ഷരമാലയില്ലേ അതിൽ എത്ര അക്ഷരമുണ്ട്? പിന്നെ എത്രയാണ്? അപ്പൊ ഗൈസ് നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോ 56 അക്ഷരങ്ങളുണ്ട്. സംഭവം മറന്നുപോയതാണ്. കാരണം ഇതിന്റെ ഞാൻ പറയട്ടെ, +2 ഞാൻ മലയാളം പഠിച്ചത്. അതിനുശേഷം മലയാളം തൊട്ടിട്ടില്ല. എന്നാലും ഇതൊക്കെ ഓർമ്മ വെച്ചിരിക്കണ്ടേ? ഇതൊക്കെ പണ്ട് 1ാം ക്ലാസ് തരാ പഠിച്ചില്ല, പഠിപ്പിച്ചതോടെ അതിനോടൊപ്പം പഠിക്കില്ലേ? പഠിച്ചു. ലെറ്റേഴ്സ്. പിന്നെ ഇത് നമ്മള് ലൈഫിൽ പ്രയോഗിക്കാൻ പോകുന്നല്ലോ. യെസ് ഓഫ് കോഴ്സ് ലൈഫിൽ വേണ്ടതാ പഠിക്കുന്നത്. അങ്ങനെയല്ല, ലൈഫിൽ നമ്മൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പഠിക്കണ്ടത്. ഒരു ഇന്റർവ്യൂ പാട്ട് പാടുന്നു എന്നിട്ട് പറയും. അപ്പൊ നമുക്ക് 56 അക്ഷരമുണ്ട് മലയാള അക്ഷരത്തില്. അപ്പൊ നമുക്ക് അതിലെ ഒരു അക്ഷരം നമ്മൾക്ക് ഉപയോഗിച്ചിട്ട് ഒരാളെ വേദനിപ്പിക്കാനും കരയിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും താലോലിക്കാനും ആ അക്ഷരം വെച്ചിട്ട് ആട്ടാനും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ആ അക്ഷരം എന്താന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാം. എന്നതിന് ശേഷം നമ്മളായിരുന്നു ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്ത് അയാൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത് അയച്ചു കൊടുക്കും. അപ്പൊ ആ ഗിഫ്റ്റ് ഇതിന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നമ്മൾ എന്നിട്ട് റാൻഡം ആയിട്ട് നമുക്ക് കൗണ്ട് ചെയ്തിട്ട് നമുക്ക് എന്താ പറയാ 100 കമന്റില് എത്ര കമന്റ് വരുന്നോ അത്ര. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അങ്ങനെ
അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. 100 കമന്റ്, 1000 ലക്ഷങ്ങളൊന്നും വേണ്ട, 100 കമന്റ്, അത് നമുക്ക് ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഒരു ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. കാരണം ആ അക്ഷരം വെച്ചിട്ട് ഒരാളെ ഹാപ്പി ആക്കാം, താലോലിക്കാം, സങ്കടപ്പെടുത്താം, ചീത്ത പറയാം, വിഷമിപ്പിക്കാം. ഈ അക്ഷരം ഏതാണ്, അക്ഷരം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാരും പാട്ടൊന്നും അവിടെ നിന്നാ മതിട്ടാ. മീന് വന്നു, പൂച്ച വന്നു, എന്നിട്ട് കൊടുക്കും. കാക്കേ കൂടവരെ തല മുറിച്ച് വെച്ച മീനിനെ എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. മുറിക്കത്ത് തരുന്നു. എന്നടാ മണിക്കൂട്ടിനിട്ട് കൊടുക്കണേ. മണിക്കൂട്ട അപ്പുറത്തൂടെ വാ. നിക്ക്, ഞാൻ മണിക്കൂട്ടിന് വിളിക്കാം. നീ ആദ്യം കൂടി ഇട്ട് കൊടുത്തോ. ഞാൻ പൂച്ചക്ക് ഇട്ട് കൊടുക്കാം. മണിക്കൂട്ടിനെ മുറിച്ച് തരാറ്റടി. മണിക്കൂട്ടൻ ഇത്തിരി പുറത്തേക്കൊക്കെ വിടുകയാണോ, അതിനുള്ളൊക്കെ കാഷ്ടിച്ചിട്ടേ. ഈ വൃത്തികെട്ടാനെ കൊണ്ട് ഇന്ന് കുളിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയില്ല. ബാത്റൂമിൽ കയറുന്നുണ്ട്. അത് ഞാൻ ഷവറിൽ നിൽക്കുമ്പോ അവനും എന്റെ തലയിൽ നിൽക്കണമ്മ. ഞാൻ എന്താ ചെയ്യാ അതിനെ? എന്നിട്ട് ഷവർ ഓണാക്കി അല്ലെങ്കിലും പോണ്ടേ ആ നത്ത്. ഞാനും ഉണ്ട് കുളിക്കാൻ വേറെ നിക്കണോ. ചായ ഉണ്ടാക്കി വരിക. എന്റെ അടുത്ത് വരണം, നിങ്ങളെ പിടിക്കില്ല അവന്. റോക്കി ബാ. ഇഷ്ടമല്ല എന്റെ ഒപ്പം ഇരിക്കണവന്. നിങ്ങൾ രണ്ടരെയും കർമ്മം പിടിച്ചതുകള്. ചോക്ലേറ്റ് കൊടുക്കാനേ പറ്റില്ല കേട്ടോ ഗൈസ്. മകൾക്ക് ചോക്ലേറ്റ് അതാ നായി വന്നിരിക്കണ, അതിനെണ്ണം കൊടുക്കട്ടെ. നമ്മുടെ നായ വേറെ പട്ടിയാ, ചന്തമില്ലാത്ത പട്ടിയല്ലേ. ആ നായ ഇന്നലെ രാത്രി വന്നപ്പോ ഞാൻ ചോറ് കൊടുത്തേ, അതാണ് ഇപ്പൊ വന്നത്. പട്ടിയാണത്, എവിടത്തെയോ ആണ്. പൂച്ചക്കും കൊടുത്ത് നായ്ക്കും കൊടുത്ത് കഴിച്ചിട്ട് പിന്നെയും വന്നിരിക്കുന്നു. നീട്ട് കൊടുക്കണ്ട അവർക്ക് വെറുതെ. എന്താ 1 കിലോ അല്ലേ? എത്ര 2.5 കിലോയാ? 2.5 കിലോ എന്തിനാന്നറിയോ? ഇത് കൊറേ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഉണക്കിയിട്ട് എടുത്ത് വെച്ച് പറഞ്ഞാൽ കൊറേ നമുക്ക് ഉണക്കമീൻ കറി വെക്കാലോ. അപ്പൊ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് 200 രൂപ കൊടുത്തൂടെ 2.5 കിലോയ്ക്ക്. 240 മുട്ടനെ കണക്കാക്കും. ഞാൻ 12 മുട്ടയും കൊടുത്ത് 100 രൂപ കൊടുത്തു. 4 മുട്ട ഒന്നും വാങ്ങിക്കാറുണ്ടേ. അപ്പൊ 12 മുട്ടയ്ക്ക് 100 രൂപ. പിന്നെ 200 രൂപ തന്നെ. അത് നമ്മൾ ഡെയിലി മീൻ വാങ്ങിക്കാൻ നമുക്ക് ഡിസ്കൗണ്ട് ആണ്. അതെ, എന്നും വാങ്ങിക്കും മീന്. പൂച്ചി നായി കൊടുക്കാൻ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടാ? പൂച്ചി നായല്ല, അതാ നായി വന്ന് നോക്ക്. 2 പൂച്ച. ഇതെന്താടാ വാലുമുക്കി നിൽക്കണം? അമ്മ ഒരു മീൻ കൊടുക്കാൻ മോനെ. കരയണു കൊടുക്കേന്ന്. ഇതെന്താ കുട്ടികള് കാര്യങ്ങളൊക്കെ. നിക്ക് തരാ, 1 മിനിറ്റ് തരടാ. തരാ. കരയണ്ട കത്താനാ കുട്ടികള്. എന്നാ നിനക്ക് നാവോ പറയണ്ട. ഒരെണ്ണം തിന്നിട്ട് പോയല്ലോ. അതാ കാക്കയ്ക്കും കൂടി. കാക്കയ്ക്ക് കിട്ടുമോ? കാക്ക കിട്ടില്ല. നായ തിന്നടാ. ഈലൊക്കെ വെച്ച് തേക്കണ മിഴുങ്ങിയ ഇത്ര പെട്ടെന്ന്. കാക്കി കിട്ടിയില്ല കേട്ടോ. 5 പീസ് കൊടുക്കുമാ. ഇല്ല തരും. കാര്യം എന്റെ മണിക്കൂട്ടിന്റെ മീന് പിടുങ്ങാൻ കാക്കയെ കൊടുക്കി ഓടിച്ചു വിടുട്ടാ. അതാ കാക്ക നോക്കി അതിന്റെ മേലെ ഇട്ട് കൊടുക്കി. അതും എടുത്തില്ലേ പൊട്ടാൻ?
ആ എടുത്തു എടുത്തു എടുത്തു. മണിക്കിട്ട് വിളിക്ക് വാ. നായി ശരിയല്ല, പുതിയ നായി. എന്താ മോൻ അവിടെ അല്ല കരഞ്ഞത് കണ്ടാ? എനിക്ക് തന്നില്ലോ, അവന് കൊടുത്തില്ലേ ഉണ്ട്. വലിയ കണക്കിൽ നിർത്തി മീൻ. വൈ ഉണക്കാണ്ട് പൂച്ച ഉള്ളിൽ നിന്നിട്ട് പോയി. എത്ര എണ്ണ വെച്ചു? ലാസ്റ്റ് പോകുമ്പോ എണ്ണ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. പിന്നെ ഞാൻ എടുത്തില്ല അത്. അങ്ങനെ പൂച്ച എന്നെ കൊടുത്തു, കാരണം അതൊക്കെ കഴിച്ചല്ലേ. രണ്ടാമത് പിന്നെ എടുത്തില്ല. അപ്പൊ എന്താ സംഭവം വെച്ചാല്, നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ പഴം കഴിക്കണോ? ഓരോരോ അടുക്കായിട്ട് ലെയർ ലെയർ ആയിട്ട് ഉപ്പിട്ട് മീൻ അടുക്കി വെച്ചാൽ കഴിക്കട്ടെ കുട്ടി ഇത്തിരി. അതിന് ഇഷ്ടമായതുകൊണ്ടല്ലേ കഴിക്കുന്നത്, ഇഷ്ടമില്ലാതെ ഒന്നും കഴിക്കില്ല അവര്. പിന്നെ ഓരോ ലെയറായിട്ട് പാഷ്ടം കളഞ്ഞ് ചെളുക്കിയൊക്കെ കളഞ്ഞ് ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട് ഞങ്ങൾ ചെളുക്കാന്ന് പറയാട്ടോ. പാലക്കാട് ചെളുക്ക പറഞ്ഞ ആൾക്കാരെയും ചീത്ത പറയും. പറഞ്ഞിട്ടില്ലേ പാലക്കാട്ടുകാർ അങ്ങനെയാണ്, പലരും പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ ചെളുക്ക പറയുന്ന വാക്കാണ്. അപ്പൊ മീനിന്റെ ചെളുക്കാന്ന് ഞങ്ങള് പറയാ. മീനിന്റെ ചെതുമ്പല് കേട്ടോ, ചിദംബരനല്ല ചെതുമ്പല്. അപ്പൊ ഇത് കളഞ്ഞിട്ട് ചെതുമ്പലം കളഞ്ഞ് വൃത്തിയാക്കിട്ട് ഓരോ ലെയറായിട്ട് മത്തി അടുക്കി വെക്കുക. ഒരു ഹോളുള്ള ആദ്യം ഒരു ഇഡ്ലിന്റെ തട്ടില്ലേ, ഇഡ്ലി ചട്ടീന്റെ തട്ട് എക്സാമ്പിൾ. അപ്പൊ നമ്മളെന്ത് ചെയ്യണ, ഇഡ്ലി ചട്ടിയില് ആദ്യം തട്ടി വെക്കുക, എന്നിട്ട് ലെയറായിട്ട് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഒരു ലെയർ മീനാണ് വെക്കുക, പിന്നെ വീണ്ടും ഒരു ലെയറിൽ ഉപ്പിടുക. അങ്ങനെ വെച്ചിട്ട് അങ്ങനെയായിട്ട് നമുക്ക് ആവശ്യമുള്ള മീൻ എത്രയാണോ അത്രയും വെക്കുക. 3 ദിവസം കഴിയുമ്പോഴേക്ക് ഈ മീനിന്റെ വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ് താഴത്തേക്ക് പോയിട്ടുണ്ടാവും. അതിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഈ ഉപ്പും അതിലേക്ക് ഇറങ്ങിയിട്ട് എല്ലാം ഇതായിട്ട് 3-ാമത്തെ ദിവസം മുഴുവൻ ഉണങ്ങിയിട്ടുണ്ടാവും. നമ്മള് വെയിലത്ത് വെക്കണ്ട, അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അതിന് ശേഷം എടുത്ത് ഒരു ദിവസം വെയിൽ ഒളിക്കുക. എന്നിട്ട് നല്ലൊരു ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് മാസങ്ങളായിട്ട് 5-6 മാസം ഉപയോഗിക്കാം. നമ്മളിപ്പോഴും ഉണ്ട്, ഉണക്കമത്തി ഇപ്പോഴും ഉണ്ട്. അപ്പൊ വില കുറയുന്ന ടൈമില് അങ്ങനെ ചെയ്യാട്ടോ. ഇതേ മത്തി അവിടെ കുറച്ച് ഇരിപ്പുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നലെ കുതിരവാലി, നമ്മളെ ഏട്ടന്റെ നോമ്പ് ആകാറായില്ലേ, നോമ്പിന് നമ്മള് ഏട്ടമീന്റെ തലയും വാഴയ്ക്ക വഴുതിരിങ്ങ മാങ്ങ എല്ലാം കൂടി ഒരു കറി വെക്കും. നോമ്പ് എന്ന് പറഞ്ഞാലേ ഏട്ടയാണ്. പിന്നെ ഏട്ടമീൻ വറുക്കുകയും ചെയ്യും. ഏട്ടമീന്റെ വാഴയ്ക്ക മാങ്ങ വഴുതിരിങ്ങ എല്ലാം കൂടിയിട്ട് കറി വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങള് നമുക്ക് നോമ്പിന് നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. ഇപ്രാവശ്യം ചെയ്യാട്ടോ. ഫസ്റ്റ് ആ കറി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ പുലർച്ചയ്ക്ക് നോമ്പിനൊക്കെ അടിച്ചിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ അടിപൊളി നന്നായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഏട്ടമീനെ വറുത്ത് തലേ ദിവസം വെള്ളത്തിട്ട് വെച്ച് വറക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഉപ്പായിരിക്കും. അത് നല്ല വിലയുണ്ടാവും മീനിന്. അറിയാം, അവർക്കൊക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും അറിയാം. സ്രാവ് ഏട്ടാന്ന് പറഞ്ഞാൽ ഒരു സ്രാവ് പറ്റിക്കുണ്ടാവും. അപ്പൊ ഏട്ടൻ നോക്കി വാങ്ങിച്ചാൽ മതി. സ്രാവ് ഒരു ഹാർഡായിരിക്കും, പാറ പോലെ ഇരിക്കും. അതിന്റെ തൊലിയൊക്കെ ഇങ്ങനെ ശരിക്കും മണല് ചവയ്ക്കുന്ന പോലെ ഉണ്ടാവും. നല്ല സാധനമായിരിക്കും കേട്ടോ. നോക്കി കിടക്കണ്. ഇവിടെ സ്ഥിരതാമസമൊക്കെ ഉണ്ട്, എന്റെ മക്കളുണ്ട് ഇവിടെ. പൂച്ചയാ നീ സ്ഥിരതാമസമൊക്കെയാ? നന്നായി. എന്നാ ഞാൻ കൊടുക്കാം, ഇനി മീൻ കൊടുക്കണ്ട. പോടാ, ഇവിടെയൊക്കെ വെച്ച് തേക്കുണ്ടമ്മ. അപ്പോ അതാ നായുണ്ട്. ഒരാൾ കോഴി പാവണട്ടാ. കാലം പോയി, പൂച്ചയും നായി എന്ന് പറയുന്നത് കേട്ടിട്ടുള്ളു. കാലങ്ങളൊക്കെ മാറി. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഹൈബ്രിഡ് അല്ല പറയുന്നത്, ഹൈബ്രിഡ് ആണ്. അതെ അതെ, ലോക്കൽ പട്ടിയാണെങ്കിൽ പൂച്ചനെ പിടിക്കുന്നുണ്ടാവും. ലോക്കലിൽ നല്ലവരുണ്ട്. ഇതിനെ പോലെ. How dare you to say like that, mommy? പൂച്ച നോക്കി എവിടെ പൂച്ച എവിടെ ഇരിക്കുന്നില്ലേ? കണ്ടോ? കണ്ണ് നിറയെ കാണും. അപ്പൊ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതെ, നന്ദി നമസ്കാരം. മനോരമ ഞങ്ങളെ ഏറ്റെടുക്കണ്ടല്ലേ. അയ്യേ ഗായ്സ്, അപ്പൊ നമ്മള് ഒരു കോമഡിക്ക് പറഞ്ഞാണല്ലോ. ഓക്കെ, എനിവേ, അപ്പോൾ നമ്മൾ കറി വെക്കാനൊക്കെ ഇഷ്ടം പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അവർ വീഡിയോ. ഇനി നമ്മുടെ വീഡിയോ കാണാനായിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യെസ്, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ ഗായ്സ്, അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ലിങ്ക് നമ്മൾ ഇതിന്റെ താഴത്തിട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. യെസ്, പുതിയ ചാനലിന്റെ ലിങ്ക് അതിലിപ്പോ ഒന്ന് കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ വരുന്നു. ഓക്കെ, ബൈ. ഇപ്പൊ ഡിസ്റ്റർബുള്ള ആൾക്കാർ ചെയ്യും വേണ്ട. ഓക്കെ, ബൈ. ബൈ പറയും. ബൈ.